രാജാ മൊസൈക്ക് 35-ാം വയസ്സിലേക്ക് A to Z ബിൽഡിംഗ് മെറ്റീരിയൽസ് ലഭിക്കുന്ന ഒറ്റപ്പാലത്തെ ഒരേ ഒരു ഷോറൂം രാജാ മൊസൈക്ക് ഒറ്റപ്പാലം. മതസൗഹാർദ്ദം പങ്കുവെച്ചുകൊണ്ട് ഓണാഘോഷ പരിപാടികൾക്ക് സ്വന്തം അങ്കണം വിട്ടു നൽകി ചേലക്കര വെള്ളങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം പള്ളി. വെള്ളങ്ങിപ്പാറയിലെ നാട്ടുകൂട്ടായ്മയും KD ക്ലബ്ബും സംയുക്തമായാണ് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടി ചേലക്കര വെള്ളങ്ങിപ്പാറയിലുള്ള അഹമ്മദിയ മുസ്ലിം പള്ളിയുടെ അങ്കണം വിട്ടു നൽകിയത്. ഹിന്ദു മുസ്ലിം മൈത്രിക്ക് മാതൃകയായി ഓണാഘോഷം നടത്തുവാനും പരിപാടികൾക്ക് വേണ്ട പൂർണ്ണ സഹകരണവുമാണ് പള്ളി ഭാരവാഹികൾ ഒരുക്കിയത്. ഗോകുൽ, സുരേഷ്, പ്രഭി, മണിക്കുട്ടൻ കമ്മിറ്റി മെമ്പർമാരും ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCV ന്യൂസ് ചേലക്കര.